X is 5 feet tall and he notices that he casts a shadow that's 3 feet long. Then he measures the shadow cast by his school building is 30 feet long. Then how tall is building? അങ്ങനെയാണെങ്കിൽ ഇവിടെ എക്സ് 5 feet tall ആണ്, അതിൻ്റെ ഷാഡോ വന്നിട്ട് 3 ആണ്. അങ്ങനെയാണെങ്കിൽ അപ്പം സ്കൂൾ ബിൽഡിങ്ങിൻ്റെ ഷാഡോയുടെ നീളം 30 ആണെങ്കിൽ സ്കൂൾ ബിൽഡിങ്ങിൻ്റെ നീളം എന്താണെന്നാണ് ഇവിടെ ക്വസ്റ്റ്യൻ. അങ്ങനെയാണെങ്കിൽ ഷാഡോ ലെങ്ത് വന്നിരിക്കുന്നത് 3 30 ആണ് ഇവിടെ ഷാഡോ ലെങ്ത്. ആൻഡ് ഒറിജിനൽ ലെങ്ത് വന്നിരിക്കുന്നത് ബോയുടെ നീളം 5 സ്കൂളിൻ്റെ ഒറിജിനൽ നീളമാണ് കണ്ടുപിടിക്കാനുള്ളത്. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ ആൻസർ ആവും 30 × 5/3 ചെയ്താൽ മതി എക്സിൻ്റെ വാല്യൂ കിട്ടാൻ. 10 കിട്ടും. 10 × 5 50 വരും. 50 ആണ് ആൻസർ. താങ്ക് യു.